എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കേടായ പിയാനോ എങ്ങനെ ശരിയാക്കി എടുക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് അഴിച്ച് എന്താ കംപ്ലൈൻ്റ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ മൊബൈൽ ചാർജർ ഉപയോഗിച്ചാണ് ഇത് വർക്ക് ചെയ്യുക. പിന്നെ 3 ബാറ്ററി, നമ്മൾ സാധാ റിമോട്ടിലോട്ടുള്ള ബാറ്ററിയാണ്. അപ്പോൾ നമുക്കിതിൽ എന്താ കംപ്ലൈൻ്റ് എന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ചാർജ് കണക്ട് ചെയ്യുന്നവിടെ സോൾഡറിങ് വിട്ടിരിക്കുകയാണ്. പിന്നെ എന്താ സ്പീക്കർ വയറൊന്ന് വിട്ടിട്ടുണ്ട് സോൾഡറിങ്, അതുപോലെ തന്നെ മറ്റൊരു സ്പീക്കർ വയറും വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സോൾഡറിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ബോർഡൊന്ന് അഴിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വർക്കുകളൊക്കെ കഴിഞ്ഞു. സോൾഡറിങ് എല്ലാത്തിനും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. നമുക്ക് ആദ്യം മൊബൈൽ ചാർജർ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ
അങ്ങനെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.